വിരിയാൻ പറ്റാത്ത മുട്ടകളുടെയൊക്കെ അന്ത്യാഭിലാഷം എന്താണെന്ന് നിനക്കറിയോ? അതായത് അവസാനത്തെ ആഗ്രഹം. വിരിയണോന്നായിരിക്കൂലേ? എടാ, വിരിയാൻ പറ്റാണ്ട് കിടക്കണ മുട്ടകൾക്കൊക്കെ അറിയാം അതെന്തായാലും നമ്മൾ ഭക്ഷിക്കുമെന്ന്. ഈ ഭക്ഷിക്കണ സമയത്തും ഇതിന്റെ ആഗ്രഹം, അതായത് ഒരു അവസാനത്തെ ഒരു അന്ത്യാഭിലാഷം എന്താണെന്ന് നിനക്കറിയോ? അതെന്താടാ അവരുടെ അവസാനത്തെ ആഗ്രഹം? ഒരിക്കലും അവര് മുട്ട പപ്സി പോകരുതെന്നാണ് അവരുടെ ആഗ്രഹം. അതെന്താ ആഗ്രഹം? എടാ, അതായത് നമ്മ കഴിക്കണ സമയത്ത് ഇപ്പൊ നമ്മ മുട്ട പുഴുങ്ങി കഴിക്കും, ബുൾസ് അടിച്ച് കഴിക്കും, ഓംലെറ്റ് അടിച്ച് കഴിക്കും. ഈ കഴിക്കണ സമയത്ത് അതായത് ഒരു മുട്ട ഫുള്ളായിട്ടല്ലേ നമ്മ കഴിക്കണം. ഇപ്പൊ ബുൾസ് ആണെങ്കിലും ഓംലെറ്റ് ആണെങ്കിലും പുഴുങ്ങിയതാണെങ്കിലും. അതെ. പക്ഷെ മുട്ട പപ്സിൽ എന്താ പ്രശ്നം? ഒരു മുട്ടനെ മുറിച്ച് പകുതിയല്ലേടാ അതിനകത്ത് ഇടണുള്ളു. അതെ, അപ്പൊ ഈ മുട്ടക്ക് ഒരുമിക്കാൻ പറ്റണില്ലല്ലോ. ഈ മുട്ട അതിന്റെ ഉള്ളിലും പകുതിയായിട്ടല്ലേ ഇരിക്കണത്. ഒരു മുട്ട എന്തായാലും മരിക്കുമെന്നറിയാം. പക്ഷെ മരിക്കണ സമയത്തും അത് ഒരുമിച്ച് മരിക്കണമെന്ന് അതിനൊരു ആഗ്രഹം ഉണ്ടാകത്തില്ലേ? മുട്ട പപ്സ് മാത്രമല്ല, ചില ബജികളും പകുതിയാക്കും. എന്നാലും നമ്മുടെ ഹൈലൈറ്റ് മുട്ട പപ്സ് ആണ്. ഫുള്ളായിട്ട് ഇരിക്കണമെന്ന് ഒരു ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും നടന്നിട്ടില്ല. മുട്ട പപ്സ് ഭയങ്കര ഡേഞ്ചറാടാ. ആടാ ശരിയാടാ, ഈ മുട്ടപ്പപ്സ് കഴിക്കുമ്പോ എപ്പോഴും ഇത് പൊടിഞ്ഞു പോകാനാണ് പരിപാടി. നീ പൊടിയാത്ത മുട്ട പപ്സ് ഒക്കെ ഇനി എന്നാണോ ഉണ്ടാണത്? അത് മുഴുവനായിട്ട് മുട്ട വെച്ചിട്ടുള്ള ഒരു പപ്സ്. ഒട്ടുമിക്ക മലയാളികളുടെ ആഗ്രഹമായിരിക്കും പൊടിയാത്ത പപ്സും മുഴുവനായിട്ട് ഒരു മുട്ടയുള്ള പപ്സ്. ഈ മുട്ട പപ്സുകൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പാടുന്നു. പപ്സ് കടിക്കുന്ന നേരത്തിൽ ചുണ്ടിൽ ആവുന്നു പൊടികൾ. പപ്സ് കഴിക്കുന്ന നേരത്തിൽ പകുതി പോകുന്നു പൊടിയായി. തിന്നും നേരം പൊടിയാത്ത പപ്സുകൾ ഇനി എന്ന് ഉണ്ടാക്കുമോ? ഫുൾ മുട്ട വച്ചുള്ള പപ്സുകൾ ഇനി എന്നേലും ഉണ്ടാകുമോ? മുട്ട പപ്സിൻ്റെ ഉള്ളിൽ മുട്ട രണ്ടായിപ്പോയി. മുട്ട പപ്സിൻ്റെ ഉള്ളിൽ മുട്ട ഒന്നാകുമോ? മുട്ട രണ്ടായി മുറിച്ചിട്ട് വയ്ക്കും പപ്സിൽ. ഒന്ന് കഴിക്കുന്ന നേരത്ത് പൊടിയും പപ്സ്. മുട്ട പപ്സിൻ്റെ ഉള്ളിൽ മുട്ട രണ്ടായിപ്പോയി. മുട്ട പപ്സിൻ്റെ ഉള്ളിൽ മുട്ട ഒന്നാകുമോ? എവിടെ നിന്ന് വരിക? പപ്സ് കഴിച്ചപ്പോ വിരിഞ്ഞു വന്നാടാ. ഇല്ലാടി.